പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമുക്ക് അക്കൗണ്ടൻസി സേ എക്സാമാണ് വരുന്ന ബുധനാഴ്ച. അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിട്ടുള്ളത്. വളരെ കുറച്ച് ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് പഠിക്കാം. അക്കൗണ്ടൻസി വിത്ത് AFS ആ ഭാഗമാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ പരാജയപ്പെട്ടു എന്ന് കരുതി തളരരുത്. ഇനി പറയുന്ന കാര്യങ്ങൾ നാളെ കൃത്യമായിട്ട് പഠിച്ചിട്ട് മറ്റന്നാ പരീക്ഷ അറ്റൻഡ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നമ്മളുടെ ചാപ്റ്റർ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണ്. ഇതിൽ നിന്ന് പ്രധാനമായിട്ടും രണ്ട് പ്രോബ്ലം ഭാഗമാണ് ഉണ്ടാവുക. ഒന്ന് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനാണ്. ക്വസ്റ്റനിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് ആണ് തരിക. അത് വെച്ചിട്ട് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് തയ്യാറാക്കാനാവും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൻ്റെ ഇടതുവശത്ത് തന്ന ഐറ്റങ്ങൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വലതുവശത്ത് എടുക്കുക. റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൻ്റെ വലതുവശത്ത് തരുന്ന ഐറ്റങ്ങൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഇടതുവശത്തും എടുക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരുവിധം ഐറ്റങ്ങളും നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നിട്ടുണ്ടാവും, ഔട്ട്സ്റ്റാൻഡിങ് പ്രീപെയ്ഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് തന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഐറ്റത്തിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ സബ്സ്ക്രിപ്ഷൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് തന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ്റെ കൂടെ ആഡ് ചെയ്യുക. സാലറി പ്രീപെയ്ഡ് തന്നിട്ടുണ്ടെങ്കിൽ സാലറിയിൽ നിന്ന് മൈനസ് ചെയ്യുക. ഓക്കെ, ദെൻ പിന്നീട് അതിൽ നിന്ന് ചോദിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു ചോദ്യം സബ്സ്ക്രിപ്ഷൻ്റെ കാൽക്കുലേഷനാണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്ന എമൗണ്ട് ഓഫ് സബ്സ്ക്രിപ്ഷൻ കാണാനാണ്. നാല് ഐറ്റങ്ങളാണ് ഈ ചോദ്യത്തിൽ തരിക. ഒരു സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ്, രണ്ട് ഔട്ട്സ്റ്റാൻഡിങ്, അതുപോലെ രണ്ട് റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. ശ്രദ്ധിക്കുക, ആ സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് എമൗണ്ടിൻ്റെ കൂടെ ഔട്ട്സ്റ്റാൻഡിങ് അടുത്ത എൻഡ് വർഷാവസാനമുള്ള ഔട്ട്സ്റ്റാൻഡിങ് ആഡ് ചെയ്യുക, അതുപോലെ വർഷത്തിൻ്റെ തുടക്കമുള്ള റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആഡ് ചെയ്യുക. ഇതിൻ്റെ ഓപ്പോസിറ്റ് ലെസ് ചെയ്യുക, അതായത് വർഷത്തിൻ്റെ തുടക്കമുള്ള ഔട്ട്സ്റ്റാൻഡിങ് ലെസ് ചെയ്യുക, അതേപോലെ വർഷത്തിൻ്റെ അവസാനമുള്ള റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ലെസ് ചെയ്യുക. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഒരു ഫണ്ടിൻ്റെ കാൽക്കുലേഷൻ ഉണ്ട്, മാച്ച് ഫണ്ട്, ക്രിക്കറ്റ് ഫണ്ട്, ടൂർണമെൻറ്റ് ഫണ്ട്. അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഇത്രയുള്ള ആ ഫണ്ടിൻ്റെ എമൗണ്ട് തന്നിട്ടുണ്ടാവും, ഇൻകം തന്നിട്ടുണ്ടാവും, എക്സ്പെൻസ് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഫണ്ടിൻ്റെ എമൗണ്ടിൻ്റെ കൂടെ ഇൻകം ആഡ് ചെയ്യുക, എക്സ്പെൻസ് ലെസ് ചെയ്യുക. മാച്ച് ഫണ്ട്, ക്രിക്കറ്റ് ഫണ്ട്, ടൂർണമെൻറ്റ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഫണ്ടായിരിക്കും തരിക. ഓക്കെ, രണ്ടാമത്തെ ചാപ്റ്റർ പാർട്ട്ണർഷിപ്പിലെ ബേസിക് കൺസെപ്റ്റാണ്. അതിൽ നിന്ന് പഠിച്ചു വെക്കേണ്ടത് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സിൻ്റെ കാൽക്കുലേഷൻ അറ്റ് ദ ബിഗിനിങ് വിഡ്രോ ചെയ്ത് ഓരോ മാസത്തിൻ്റെയും തുടക്കം വിഡ്രോ ചെയ്താലും, അതേപോലെ സെൻറ്ററിൽ വിഡ്രോ ചെയ്താലും, അതേപോലെ അവസാനം വിഡ്രോ ചെയ്താലും എളുപ്പമാണ്. അത് അതിൻ്റെ പിരീഡ് പഠിച്ചാൽ മതി. 6.5/12, അതേപോലെ 6/12, ദെൻ 5.5/12. ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ടോട്ടൽ ഡ്രോയിങ്സും ഇൻ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും അതേപോലെ ഈ പിരീഡും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. ആ ഭാഗം നോക്കുക. ദെൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷൻ. ഓക്കെ, ദെൻ അടുത്ത പാഠത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഗുഡ്വില്ലിൻ്റെ കാൽക്കുലേഷനാണ്. ആവറേജ് പ്രോഫിറ്റ് മെത്തേഡും സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡും ഒന്ന് പഠിച്ചു വെക്കുക. ആവറേജ് പ്രോഫിറ്റ് മെത്തേഡും സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡും. ദെൻ അഡ്മിഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന്, പാർട്ട്ണർഷിപ്പിൻ്റെ അഡ്മിഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്നതും അതേപോലെ ക്യാപിറ്റൽ അക്കൗണ്ട് തയ്യാറാക്കുന്നതും ഷുവറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുമ്പോൾ അതിൽ ഡെബിറ്റ് സൈഡ് ഉണ്ട്, ക്രെഡിറ്റ് സൈഡ് ഉണ്ട്. ഓക്കെ, ഒരു ഐറ്റം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. റീവാലുവേഷൻ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കുറേ അസറ്റിൻ ലയബിലിറ്റീസും കൂടുന്നതും കുറയുന്നതുമാണ് ആ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവുക. അപ്പോൾ നോക്കുക, റീവാലുവേഷൻ അക്കൗണ്ടിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. അസറ്റ് കൂടുന്നത് തന്നിട്ടുണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് സൈഡിൽ എഴുതുക, അസറ്റ് കുറയുന്നത് ഡെബിറ്റ് സൈഡിൽ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എടുക്കുക, അസറ്റ് കൂടുന്നത് ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ അസറ്റ് കുറയുന്നത് ഡെബിറ്റ് സൈഡിൽ. ഓക്കെ, അസറ്റ് കുറയുന്നത് ഡെബിറ്റ് സൈഡിലാണെങ്കിൽ ലയബിലിറ്റി കുറയുന്നത് ക്രെഡിറ്റ് സൈഡിൽ, ലയബിലിറ്റി കുറയുന്നത് ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ ലയബിലിറ്റി കൂടുന്നത് ഡെബിറ്റ് സൈഡിൽ. ഈ ഒരു നിയമം പഠിച്ചിട്ട് റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുക. ഓക്കെ, ദെൻ അടുത്ത പാഠത്തിൽ നിന്ന്, റിട്ടയർമെൻ്റ് ആൻഡ് ഡെത്ത് എന്നുള്ള പാഠത്തിൽ നിന്ന് പാർട്ട്നേഴ്സിൻ്റെ ലോൺ അക്കൗണ്ട് തയ്യാറാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. അത് വളരെ എളുപ്പമാണ്. ലോൺ അക്കൗണ്ട് 4 വർഷത്തിനോ 5 വർഷത്തിനോ തയ്യാറാക്കാനുണ്ടാവും. ക്രെഡിറ്റ് സൈഡിൽ ആദ്യം എത്രയാണ് ലോൺ എന്ന എമൗണ്ട് എഴുതി വെക്കാനായിരിക്കും. ദെൻ ആ വർഷത്തെ പലിശ കാൽക്കുലേറ്റ് ചെയ്യുക, ഡെബിറ്റ് സൈഡിൽ ആ എമൗണ്ട് കൊടുക്കുന്നത് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിങ്ങനെ തുടരും. 4 വർഷം ആണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞേച്ചാൽ 4ാമത്തെ വർഷം അത്
ക്ലോസ് ചെയ്യും. ഓക്കെ, അടുത്ത ചാപ്റ്റർ ഡിസൊല്യൂഷൻ ആണ്. ഡിസൊല്യൂഷനിൽ നിന്ന് റിയലൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജേണൽ എൻട്രീസ് ആണ് ചോദിക്കാറ്. അസറ്റ് പ്രധാനപ്പെട്ട ഒരു അഞ്ചാറ് എൻട്രീസ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. അസറ്റ് വിൽക്കുമ്പോൾ എൻട്രി, അതായത് ബാങ്ക് അക്കൗണ്ട് അറ്റ് ടു റിയലൈസേഷൻ അക്കൗണ്ട്. അതേപോലെ ലയബിലിറ്റീസ് കൊടുക്കുമ്പോൾ എൻട്രി, റിയലൈസേഷൻ അക്കൗണ്ട് അറ്റ് ടു ബാങ്ക്. റിയലൈസേഷൻ എക്സ്പെൻസ് കൊടുക്കുമ്പോൾ എൻട്രി, റിയലൈസേഷൻ അക്കൗണ്ട് അറ്റ് ടു ബാങ്ക് അക്കൗണ്ട്. ഇനി ഇത് മൂന്നും പാർട്ട്നേഴ്സ് ഏറ്റെടുക്കുകയാണെങ്കിൽ അതിൻ്റെ എൻട്രി. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു അസറ്റ് പാർട്ട്ണർ ഏറ്റെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുന്ന സ്ഥാനത്ത് ആ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യും. അതേപോലെ ലയബിലിറ്റി പാർട്ട്ണർ ഏറ്റെടുക്കുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യുന്ന സ്ഥാനത്ത് റിയലൈസേഷൻ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യും. ഓക്കെ, ദെൻ റിയലൈസേഷൻ എക്സ്പെൻസ് പാർട്ട്ണർ ഏറ്റെടുക്കുകയാണെങ്കിൽ എൻട്രി, റിയലൈസേഷൻ അക്കൗണ്ട് അറ്റ് ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ക്യാഷ് കിട്ടുന്ന പരിപാടിയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ്, ബാങ്ക് അക്കൗണ്ടോ ക്യാഷ് അക്കൗണ്ടോ എഴുതിയാൽ മതി. റിയലൈസേഷൻ ക്രെഡിറ്റ്. ക്യാഷ് കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ ക്യാഷ് ഓർ ബാങ്ക് അക്കൗണ്ട് ക്രെഡിറ്റും റിയലൈസേഷൻ ഡെബിറ്റുമാണ് വരിക. ഓക്കെ, ദെൻ പിന്നെ നമുക്ക് AFS ആണ്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് പഠിക്കുന്ന ആളുകൾ ഈ ഭാഗം പഠിക്കേണ്ടതില്ല. ദെൻ AFS ഓപ്ഷൻ ആയിട്ടുള്ളവർ മാത്രം, അക്കൗണ്ടൻസി 80 മാർക്കിന് എഴുതുന്നവർ ഈ ഭാഗം കൂടി ശ്രദ്ധിക്കുക. അതായത് അവർക്ക് കമ്പനി അക്കൗണ്ട്സും AFSും ഉണ്ട്. ആ പാർട്ട് ബി ഭാഗത്ത്, അതിൽ കമ്പനി അക്കൗണ്ട്സിലെ ഷെയർ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ബേസിക് എൻട്രീസ് ഷുവറായിട്ടും 5 മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതും ഈ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ രണ്ട് എൻട്രീസ് പഠിച്ചാൽ മുഴുവൻ എൻട്രി നമുക്ക് പഠിക്കാം. ഞാൻ പറഞ്ഞുതരാം, ആദ്യം അപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്ന എൻട്രിയാണ് വരുന്നത്. ബാങ്ക് അക്കൗണ്ട് അറ്റ് ടു ഷെയർ അപ്ലിക്കേഷൻ, കൃത്യമായിട്ട് ക്വസ്റ്റ്യനിൽ എത്ര ഷെയറാണ് ഇഷ്യൂ ചെയ്തതെന്നും അപ്ലിക്കേഷൻ മണി എത്രയാണെന്നും തന്നിട്ടുണ്ടാവും. രണ്ടും കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എൻട്രി ബാങ്ക് അക്കൗണ്ട് അറ്റ് ടു ഷെയർ അപ്ലിക്കേഷൻ. ഇനി ഈ അപ്ലിക്കേഷൻ മണി ക്യാപിറ്റലിലേക്ക് മാറ്റുന്ന എൻട്രി, ഷെയർ അപ്ലിക്കേഷൻ ടു ഷെയർ ക്യാപിറ്റൽ. ഓക്കെ, ഈ എൻട്രി തന്നെ അപ്ലിക്കേഷൻ സ്ഥാനത്ത് അലോട്ട്മെൻ്റ് ആക്കിയാൽ അലോട്ട്മെൻറ്റിൻ്റെ ജേണൽ എൻട്രി ആയി. ഓക്കെ, അതേപോലെ ആ അപ്ലിക്കേഷൻ്റെ സ്ഥാനത്ത് കോളാക്കിയാൽ, അതായത് ഫസ്റ്റ് കോള്, സെക്കൻഡ് കോള്, ഫൈനൽ കോള്, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കോളിൻ്റെയും ജേണൽ എൻട്രി ആയി. ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദെൻ പിന്നീട് വരുന്നത് AFS ഭാഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അതിൽ ഒരു ടൂൾസ് ഫോർ ഫിനാൻഷ്യൽ അനാലിസിസിൽ കമ്പാരിറ്റീവ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്, കോമൺ സൈസ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്, കമ്പാരിറ്റീവ് ബാലൻസ് ഷീറ്റ്, കോമൺ സൈസ് ബാലൻസ് ഷീറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചോദിക്കുക. ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ 4 മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ ആ തന്ന ഐറ്റങ്ങൾ ജസ്റ്റ് പർട്ടിക്കുലേഴ്സ് 2 എമൗണ്ട് കോളായിട്ട് എഴുതാം. ദെൻ അടുത്ത കോളത്തിൽ ഇൻക്രീസ് ഡിക്രീസ് പെർസെൻറ്റേജ്, ഇൻക്രീസ് ഡിക്രീസ് പെർസെൻറ്റേജ് കോളങ്ങൾ കൊടുക്കുക. ഇൻക്രീസ് ഓർ ഡിക്രീസ് കോളം ഒറ്റ കോളം, ദെൻ പെർസെൻറ്റേജ് അടുത്ത കോളം. തന്ന ഐറ്റങ്ങൾ കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ, ഓക്കെ, ചിലപ്പോൾ ബാലൻസ് ഷീറ്റിൻ്റെ കമ്പാരിറ്റീവ് ആവും തയ്യാറാക്കാൻ, അല്ലെങ്കിൽ ഇൻകം സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ആവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഐറ്റങ്ങൾ എഴുതുക. 2 വർഷത്തെ, ഇപ്പോൾ 2021-22 ബാലൻസ് ഷീറ്റാണ് തന്നിട്ടുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ 2021-22 ബാലൻസ് ഷീറ്റ്, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഷെയർ ക്യാപിറ്റൽ എമൗണ്ട് എഴുതുമ്പോൾ ഫസ്റ്റ് ഇയറിൽ 100,000, സെക്കൻഡ് ഇയറിൽ 150,000 തന്നിട്ടുണ്ട് വിചാരിക്കുക. അപ്പോൾ ഷെയർ ക്യാപിറ്റൽ 100,000, 150,000 തന്നിട്ടുണ്ട്. അടുത്തോളം ഇൻക്രീസോ ഡിക്രീസാണ്, ആ എമൗണ്ട് കേട്ടാൽ അറിയാം നമുക്ക് 50,000 കൂടിയിരിക്കുകയാണ്. അപ്പോൾ 50,000 എന്ന് എഴുതുക, അതിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കുക. പെർസെൻറ്റേജ് കണ്ടുപിടിക്കുമ്പോൾ ഈ 50,000 × ഫസ്റ്റ് ഇയറിലെ എമൗണ്ട് ഇൻറ്റു 100, അതായത് 50,000 × 100,000 50% എന്ന് വരും. ഇതേപോലെ ഇൻകം സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും എമൗണ്ട് കുറയുകയാണെങ്കിൽ ഇത് മൈനസ് എന്നിട്ടിട്ട് എഴുതി വെക്കാം. ദെൻ കോമൺ സൈസ് സ്റ്റേറ്റ്മെൻ്റ് ആണ് തയ്യാറാക്കുന്നതെങ്കിൽ എല്ലാ ഐറ്റങ്ങളെയും നമ്മൾ പെർസെൻറ്റേജിലേക്ക് മാറ്റുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് കോമൺ സൈസ് സ്റ്റേറ്റ്മെൻറ്റ്. കോമൺ സൈസ് ബാലൻസ് ഷീറ്റാണ് തയ്യാറാക്കുന്നതെങ്കിൽ എല്ലാ ഐറ്റങ്ങളെയും ബാലൻസ് ഷീറ്റ് ടോട്ടൽ കൊണ്ട് ഹരിച്ച് 100 കൊണ്ട് ഗുണിക്കും. കോമൺ സൈസ് ഇൻകം സ്റ്റേറ്റ്മെൻ്റ് ആണ് തയ്യാറാക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന എല്ലാ ഐറ്റങ്ങളെയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ, ദാറ്റ് മീൻസ് സെയിൽസ് കൊണ്ട് ഹരിച്ച് 100 കൊണ്ട് ഗുണിച്ചിട്ട് എഴുതും. ഓക്കെ, ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സാധ്യത ഉണ്ട്. കൂടുതൽ എക്സാമിന് ചോദിക്കാറ് കമ്പാരിറ്റീവ് ഇൻകം സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ,
അടുത്ത പാഠം റേഷ്യോ അനാലിസിസ് ആണ്. റേഷ്യോ അനാലിസിസിൽ മിനിമം ഒരു നാല് റേഷ്യോസ് പഠിച്ചു വെക്കുക. ഞാൻ പറഞ്ഞുതരാം. കറണ്ട് റേഷ്യോ ഫസ്റ്റ് റേഷ്യോ, കറണ്ട് അസറ്റ് ബൈ കറണ്ട് ലയബിലിറ്റീസ്. ദെൻ ക്യുക്ക് റേഷ്യോ രണ്ടാമത്തെ റേഷ്യോ, ക്യുക്ക് അസറ്റ് ബൈ കറണ്ട് ലയബിലിറ്റീസ്. ദെൻ മൂന്നാമത്തെ റേഷ്യോ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ ഇക്വേഷൻ, ലോങ് ടേം ഡെപ്റ്റ് ബൈ ഇക്വിറ്റി. ദെൻ നാലാമത്തെ റേഷ്യോ ഇൻവെൻ്ററി ടേൺ ഓവർ റേഷ്യോ, കോസ്റ്റ് ഓഫ് റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഡിവൈഡഡ് ബൈ ആവറേജ് ഇൻവെൻ്ററി. ഈ നാല് ഇക്വേഷനെങ്കിലും പഠിച്ച് പോവുക. ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ അരമാർക്കെങ്കിലും കിട്ടും. ദെൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റി അതിൽ നേരിട്ട് തരാറാണ് പതിവ്. ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റങ്ങളെ കറൻറ്റ് ലയബിലിറ്റിയിൽ വരുന്നത് തന്നിട്ടുണ്ടാവുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ലാസ്റ്റത്തെ പാഠം ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഈ ഒരു രണ്ട് വർഷമായിട്ട് അതിൽ നിന്ന് പ്രോബ്ലം ക്വസ്റ്റ്യൻ ഉണ്ടാവില്ല, തിയറി ക്വസ്റ്റ്യൻ ആണതിൽ ചോദിക്കൽ. ആ തിയറി ഭാഗം ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ്, ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്, ഫിനാൻസിങ് ആക്ടിവിറ്റീസ്, ഇതിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോസിൻ്റെ എക്സാമ്പിൾ തന്നിട്ട് ഇത് ഏത് ആക്ടിവിറ്റിയാണെന്ന് തിരിച്ചറിയാനാണ്. അതിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഐറ്റങ്ങളാണ് ക്യാഷ് പർച്ചേസ്, ക്യാഷ് സെയില്, സാലറി പെയ്ഡ് ടു എംപ്ലോയീസ്, ഇൻഷുറൻസ് പ്രീമിയം പെയ്ഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്. ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ് ആണെങ്കിൽ ഫിക്സഡ് അസറ്റുമായി ബന്ധപ്പെട്ടതും ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, ഫിക്സഡ് അസറ്റും ഇൻവെസ്റ്റ്മെൻറ്റും, എക്സാമ്പിൾ പർച്ചേസ് ഓഫ് ഫിക്സഡ് അസറ്റ്, സെയിലോ ഫിക്സഡ് അസറ്റ്, ചിലപ്പോൾ ആ ടേം അക്വയർ ഫിക്സഡ് അസറ്റ് എന്നും അതുപോലെ ഡിസ്പോസൽ ഓഫ് ഫിക്സഡ് അസറ്റ് എന്നും ആയിരിക്കും. ഓക്കെ. ദെൻ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടത് അക്വയർമെൻ്റ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസ്പോസൽ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്. ദെൻ ഇൻ്ററസ്റ്റ് റിസീവ്ഡ്, അതേപോലെ ഡിവിഡൻഡ് റിസീവ്ഡ്. ഓക്കെ. ദെൻ ഫിനാൻസിങ് ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടത് ഷെയറും ഡിബഞ്ചറുമായി ബന്ധപ്പെട്ട വാങ്ങലും വിൽക്കലും ആകും. അത് ഇഷ്യൂ ചെയ്യലും അത് റിഡീം ചെയ്യലും റീപേ ചെയ്യലും. അപ്പോൾ പ്രൊസീഡ്സ് ഫ്രം ഇഷ്യൂ ഓഫ് ഷെയർസ്, പ്രൊസീഡ്സ് ഫ്രം ഇഷ്യൂ ഓഫ് ഡിബഞ്ചേഴ്സ്, ദെൻ റീപേയ്മെൻ്റ് ഓഫ് ഡിബഞ്ചേഴ്സ്, റേസിംഗ് ഓഫ് ലോണ്, റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സ്. ഇത്തരം എക്സാമ്പിളുകൾ തന്നിട്ട് ഇത് ഏത് ആക്ടിവിറ്റിയാന്ന് ചോദിക്കുന്ന ചോദ്യം 4 മാർക്കിനുണ്ടാവും. ഷുവറായിട്ടും ആ ക്വസ്റ്റ്യനും കൂടി പഠിച്ചു വെക്കാം. ഓക്കെ. ഇത്ര കാര്യങ്ങൾ പഠിച്ചു വെച്ച ഏറ്റവും മിനിമലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾ സേ എക്സാമിന് വലിയ മാർക്ക് വാങ്ങി തന്നെ പാസ്സാവും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. ഓൾ ദ ബെസ്റ്റ്.